ഹലോ ഗൈസ്, എനിക്കിന്ന് മീഷോ 8ന്റെ ഒരു പണി കിട്ടിയ ദിവസമാണ് കേട്ടാ. ഈ പിക്ചറിൽ കാണും പോലത്തെ വൈറ്റ് കളർ ഹീൽസ് ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ ക്ലാസ്സിന് പോയിട്ട് വന്ന വഴിയാണ് എൻ്റെ കയ്യിൽ ഇത് കിട്ടുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റോടെയാണ് തുറന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ചിരിക്കണോ കരയണോന്ന് അറിഞ്ഞൂടാ. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു ചെരുപ്പായിരുന്നത്. എനിക്കാണ് ഓർഡർ ചെയ്തെങ്കിൽ എന്റെ അച്ഛന്റെ അളവിനുള്ള ഒരു ഷൂ ആണ് വന്നത്. ചെരുപ്പ് നമുക്ക് തിരിച്ച് റിട്ടേൺ എങ്കിലും ചെയ്യാം. ഇവരെ കളിയാക്ക പോലെ സഹിക്കാൻ പറ്റാത്തത്. ഒരു സൈഡിൽ നിന്ന് അമ്മ, ഒരു സൈഡിൽ നിന്ന് അച്ഛൻ, ഒരു സൈഡിൽ നിന്ന് ചേട്ടൻ, അന്യത്തി എല്ലാരും കൂടി എന്നെ കളിയാക്കി കൊന്നു ഗൈസ്, കളിയാക്കി കൊന്നു.